യേശുമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21 അധ്യായം 1-4 വരെ വാക്യങ്ങളിൽ ധനികർ തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് ദാനം ചെയ്യുമ്പോൾ ദരിദ്രയായ വിധവ തന്റെ ദാരിദ്ര്യത്തിൽ നിന്നും ഉപജീവനത്തിനുള്ള വക മുഴുവനും ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കുന്നത് കണ്ട് അവളുടെ ആന്തരിക സമർപ്പണത്തെ ശ്ലാഘിക്കുന്ന ഈശോയെ നാം കണ്ടുമുട്ടുന്നു. ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ഒന്നും മാറ്റിവെക്കാതെ മുഴുവനായും സമർപ്പിക്കാൻ വചനം നമ്മെ ക്ഷണിക്കുന്നു. പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പ 2015 നവംബർ 9 ദിസന്ധ്യാ ജപത്തിനായി സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒരുമിച്ച് കൂടിയപ്പോൾ പറഞ്ഞു, നമ്മുടെ ആവശ്യം കഴിഞ്ഞ് ബാക്കിയല്ല, നമ്മുടെ അത്യാവശ്യ കാര്യങ്ങൾ കൂടി ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ സമയവും സിദ്ധിയും നമ്മുടെ ഉദ്ദേശങ്ങൾക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും വേണ്ടിയല്ലാതെ പരിധിയും പരിമിതിയും ഇല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടി നൽകിക്കൊണ്ട് അവരുടെ ആവശ്യങ്ങളിലേക്ക് മുഖം തിരിക്കാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന്. എന്നെ ഞാൻ ആയിരിക്കുന്ന പോലെ അറിയുന്ന ഈശോ എൻ്റെ പ്രാഗൽഭ്യത്തെക്കാൾ എൻ്റെ ഔദാര്യത്തെ കാംക്ഷിക്കുന്നു. ദൈവത്തെ ഏക സമ്പത്തായി കണ്ടും അവിടെ നിന്ന് വിശ്വാസപൂർവം ആശ്രയിച്ചും നമുക്കുള്ളവയും നമ്മുടെ കഴിവുകളും അധ്വാനം കൊണ്ട് നാം നേടുന്നതുമായ എല്ലാ ആത്മീയ ഭൗതിക സമ്പന്നതകളും ദൈവമക്കൾക്ക് വേണ്ടി വ്യയം ചെയ്ത് പുത്രൻ പിതാവിന് നൽകിയ സമ്പൂർണ്ണ സമർപ്പണത്തിൽ പങ്കുകാരാകാം. ഫിലിപ്പി 4:19 വചനത്തിൽ പറയുന്നത് പോലെ തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും ഈശോമിശിഹ വഴി നമുക്ക് ആവശ്യമായതെല്ലാം നൽകുന്ന ദൈവത്തിൽ സമ്പൂർണ്ണ ആശ്രയം അർപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ ഈശോ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.